ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മേറ്റ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കേടായി കിടക്കുന്ന ഒരു മിക്സി ജസ്റ്റ് ഒന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇത് അഴിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇതിന് വരാൻ സാധ്യതയുള്ള മറ്റ് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും കൂടി ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഈ ഒരു സർക്യൂട്ട് ബ്രേക്കറിൻ്റെ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് എല്ലാവർക്കും, ഇത് ഉപയോഗിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും അറിയുന്നുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ സമയം ഇങ്ങനെ ഒരു അരി എന്തെങ്കിലും അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് സമയം ആയിക്കഴിഞ്ഞാൽ ഇത് ട്രിപ്പാവും. അതല്ലെങ്കിൽ എന്താ പറയുക, ഉള്ളിൽ വേറെ എന്തെങ്കിലും വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആണ് ഇത് ട്രിപ്പാവുന്നത്. അപ്പോൾ ട്രിപ്പായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയത്തേക്ക് ഇത് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മളത് റീസെറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുള്ളൂ. അതൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്കാണ് ആ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് നമ്മളിങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ആ സർക്യൂട്ട് ബ്രേക്കർ കേട് വന്ന് പോകും. അങ്ങനെ കേട് വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സർക്യൂട്ട് ഓപ്പണായി കിടക്കും. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്താലും അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു 2 വയറാണ് നമ്മൾ അതിലേക്ക് കൊടുക്കുന്നത്. ആ 2 വയറും ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് മിക്സി ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം ആ സർക്യൂട്ട് ബ്രേക്കർ പോയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ മിക്സി ഓൺ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട കാര്യം ഈ സർക്യൂട്ട് ബ്രേക്കറാണ്. ഇപ്പോൾ സർക്യൂട്ട് ബ്രേക്കർ ഇല്ലാതെ ഡയറക്റ്റ് കൊടുത്തു നോക്കുക. എന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബ്രേക്കറിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അത് മാറ്റി കൊടുക്കുക. ഒരു 30 രൂപയ്ക്ക് വരുള്ളത് മാറ്റാൻ. പിന്നെ നോക്കേണ്ടത് നമ്മുടെ ഇതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ള ഈ വയറുകൾ, എല്ലാ വയറുകളൊന്ന് എന്താ പറയുക, ഓരോന്ന് നമ്മൾ പിന്നെ വിഷ്വലി ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഇപ്പോൾ ഉരുകി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അതേപോലെ റെഗുലേറ്ററിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത് പിന്നെ വയറുകളൊക്കെ കറക്റ്റ് കണക്ഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. റെഗുലേറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വിച്ചാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് കണക്ഷൻ ഡയഗ്രാം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ചെയ്യാം. കാരണം അതും കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. ഇത് അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൈബ്രേഷനാണ്. അത് മാത്രമല്ല വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇത് ഭയങ്കര സൗണ്ടുമാണ്. സൗണ്ട് വേറെ എന്തോ ഒരു സൗണ്ടൊക്കെ ഭയങ്കര ഓവർ സൗണ്ട് വരിക, ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 90% ഇതിൻ്റെ ബുഷ് പോയിട്ടുണ്ടാവും. ബുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മിക്സിയിൽ നമ്മൾ ബെയറിങ്സിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ ബുഷ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ബുഷ് എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രശ്നമല്ല. ഒരുപാട് നമ്മൾ ഉപയോഗിച്ച് ചെറിയ രീതിയിൽ തേയ്മാനം വരും. അങ്ങനെ തേയ്മാനം വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, രണ്ടും തമ്മിലുള്ള ചെറിയ ഗ്യാപ്പ് വരും. അങ്ങനെ ഗ്യാപ്പ് വരുമ്പോഴാണ് ഈ വൈബ്രേഷൻ വരുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ നമ്മളിതിൻ്റെ ഉപയോഗിക്കുന്ന ജാറുകളൊക്കെ നല്ല ജാറുകളല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ജാറുകളുടെയൊക്കെ അടപ്പ് കറക്റ്റ് ടൈറ്റിൽ നിന്നിട്ടില്ലെങ്കിൽ ഈ നമ്മളിത് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങി ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. അങ്ങനെ വന്ന് ദിവസങ്ങളോളം അതിനുള്ളിൽ ഇങ്ങനെ നനവ് കടന്നു കഴിഞ്ഞാലൊക്കെ അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ മാതിരി പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന ആളുകൾ, ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു മിക്സിക്കുള്ളിലും അതേ സംഭവം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ജാറിൻ്റെ കംപ്ലയിൻ്റ് ആവാം, അതല്ലെങ്കിൽ ജാറിൻ്റെ അടിഭാഗത്ത് ചെറിയ ലീക്ക് ഉണ്ടെങ്കിൽ അതുവഴിയും വെള്ളം ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങും. അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ എന്തായാലും സാമാന്യം നല്ല വൃത്തിയുടെ ആയിരുന്നു സംഭവം. അപ്പോൾ കുറേയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മോട്ടർ അഴിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഈ മുകളിലുള്ള നമ്മുടെ ഈ ഒരു കപ്ലിംഗ് എന്ന് പറഞ്ഞ സംഭവമാണിത്. ഇത് നമുക്ക് അഴിച്ചെടുക്കണം. അപ്പോൾ അത് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് മിക്സിയിലാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്. ഇതുപോലെ വേറെ 1-2 ടൈപ്പ് കൂടി ഉണ്ട് കപ്ലിങ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടില്ല, ഇതുപോലെ നമ്മൾ തുണി എന്തെങ്കിലും വെച്ച് കൊടുക്കുക, പാടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ, കുറച്ച് നീളമുള്ളതാണെങ്കിൽ അത്രയും നല്ലത്. കാരണം നീളം കൂടുമ്പോൾ നമുക്കൊന്നുകൂടി ഒരു ബലം കൂടുതൽ കിട്ടും. വേറൊരു ടൈപ്പ് വരുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡഡ് ടൈപ്പ് വരും. അതായത് നമ്മൾ പിന്നെ അഴിച്ചെടുക്കുന്ന പോലെ എടുക്കണം. അപ്പോൾ നമ്മൾ അടിയിൽ ഊരിയിട്ട് അപ്പുറത്തെ സൈഡിൽ മോട്ടറിൻ്റെ ഷാഫ്റ്റുമ്മേ എന്തെങ്കിലും ഇട്ട് പിടിച്ചിട്ട് വേണം തിരിക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ കിട്ടുള്ളൂ. അതേപോലെ തന്നെ വേറൊരു ടൈപ്പ് വരുന്നത് ഇതുപോലെ നമ്മൾ ആ കപ്ലിങ്ങിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ സ്ക്രൂ നമുക്ക് ഈ ഒരു കറക്റ്റ് ആ ഗ്രൂവിൻ്റെ ഉള്ളിലൂടെ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ഇട്ട് കഴിഞ്ഞാൽ നൈസായിട്ട് ഊരിയെടുക്കാൻ കിട്ടും. അങ്ങനെ ഉള്ള 3 ടൈപ്പാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും കപ്ലിങ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മോട്ടർ നമുക്ക് ഊരിയെടുക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഊരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ ശോചനീയമായ ഒരു അവസ്ഥയിൽ തന്നെയാണ്. നമ്മുടെ ആ വെള്ളം താഴത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ട്യൂബായിരുന്നു, അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് വെള്ളം നമ്മുടെ ആ ഒരു മോട്ടറിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ വെള്ളം വലിച്ചിറങ്ങിയിട്ട് ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനി മോട്ടർ സിമ്പിളായിട്ട് ഊരിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് ഇതിന്, അതുകൊണ്ടാണ് ഞാനത് ഊരാൻ തന്നെ കാരണം. അത് കുറച്ച് ദിവസം ഉപയോഗിക്കാതെ കിടക്കായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നെ കോഡ് വയർ എടുത്തിട്ടാണ് ഞാൻ വേറൊരു പഴയൊരു മിക്സിക്ക് ഇട്ടിട്ട് അതായിരുന്നു തൽക്കാലം ഉപയോഗിച്ചിരുന്നത്. ഇനിയിപ്പോൾ ഇതിന് വേറെ കോഡ് വയർ നമുക്ക് എവിടെയെങ്കിലും ഒപ്പിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം താഴത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു ഹോളിൻ്റെ അവിടുന്ന് പൊട്ടിപ്പോകുന്ന ഒരു ചെറിയ കഷ്ണമുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ഒട്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഒട്ടിച്ച് നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ ആ ഹോൾ അങ്ങോട്ട് അടയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ തൽക്കാലം നമ്മളൊരു ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു പൈപ്പ് വെക്കുന്ന സമയത്ത് MCയിലിട്ട് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ അതും കൂടി ഇടുമ്പോൾ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ മോട്ടറിൻ്റെ ആ ഒരു ഉണ്ടല്ലേ ഇതിൻ്റെ പിന്നെ ബോഡിയിൽ മൊത്തം ഈ നമ്മുടെ ഈ പിന്നെ ആ ജാറിൽ നിന്ന് ലീക്കായി വന്നിട്ടുള്ള ഇതുണ്ടായിരുന്നു, വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പരമാവധി ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ വൈൻഡിങ്ങിലേക്കൊന്നും അങ്ങനെ സ്ക്രൂ ഡ്രൈവറൊന്നും ഇട്ട് കുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വൈൻഡിങ്ങിൽ ഏതെങ്കിലും ഒരു കമ്പി കട്ടായി കഴിഞ്ഞാൽ നമ്മുടെ കണക്ഷൻ പോകും. പിന്നെ അതൊക്കെ വലിയ പണിയായി തീരും. പിന്നെ അത് സോൾഡർ ചെയ്ത് കൊടുക്കാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ പരമാവധി പിന്നെ മോട്ടറിന് പ്രശ്നമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈൻഡിങ് ആ ഭാഗത്തേക്കൊന്നും പ്രത്യേകിച്ചൊന്നും പിന്നെ പ്രശ്നങ്ങളൊന്നും ഡാമേജ് ഒന്നും വരുത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്പിൻഡിൽ ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം വേറൊരു സൗണ്ട്, ഇടയ്ക്കൊരു വൈബ്രേഷൻ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നവും. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ബുഷ് പോയതാണ്. അപ്പോൾ ബുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആർമേച്ചറിൻ്റെ ആ ഒരു സെൻട്രലിലുള്ള ആ ഒരു സ്പിൻഡിൽ കയറി നിൽക്കുന്ന ഒരു റൗണ്ട് ഷേപ്പിലുള്ള രണ്ട് സംഭവങ്ങളാണ്. അതാണ് ബുഷ് എന്ന് പറയുന്നത്. അപ്പുറം ഇപ്പുറം ഓരോന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആർമേച്ചർ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ബ്രഷ് ഊരിയെടുക്കണം. ബ്രഷ് ഊരാൻ വേണ്ടി ബ്രഷിലേക്ക് വന്ന കണക്ഷൻസ് കണ്ടില്ലേ, ആ ഒരു നീല കളറ് ആ ഒരു രണ്ട് കേബിളുകളാണ് അപ്പുറം. അത് നൈസായിട്ട് നമുക്കൊരു ലോക്ക് പോലെയാണ്, സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ കിട്ടും. അപ്പോൾ ഞാനിതിന് മുമ്പ് മിക്സിയുടെ കപ്ലർ ഊരുന്നതും അതേപോലെ തന്നെ ബ്രഷ് ഊരിയിട്ട് പുതിയതിടുന്നതും ഇതിൻ്റെയൊക്കെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ ആ വീഡിയോ മാത്രം പോയി കാണാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആർമേച്ചർ ഊരാൻ വേണ്ടിയിട്ട് കണ്ടില്ല, ഇവിടെ 8ൻ്റെ ഒരു നീളത്തിലുള്ള ബോൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് 3 ഉണ്ടാവും വന്നിട്ടുണ്ട്. 3 2 വന്നിട്ടുള്ളത്. അപ്പോൾ ഈ 2 ബോൾട്ട് ഊരി കഴിഞ്ഞാൽ നമുക്ക് ഈ 2 ഭാഗവും സെപ്പറേറ്റ് ഇങ്ങോട്ട് ഊരാൻ കിട്ടും. ചില മിക്സികൾക്ക് പിന്നെ ഓരോ സൈഡിനും സെപ്പറേറ്റ് ഓരോ സെറ്റായിട്ടാണ് സ്ക്രൂ വരുന്നത്. ഇപ്പോൾ ഈ ഒരു സൈഡ് ഊരണമെങ്കിൽ ഒരു 2-3 സ്ക്രൂ ഉണ്ടാവും. അതേപോലെ അപ്പുറത്തെ സൈഡ് ഊരണമെങ്കിൽ വേറെ ഒരു 2-3 സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. കുറച്ച് ടൈറ്റിലായിരിക്കും നിൽക്കുക. അപ്പോൾ കുറച്ചൊരു ബലം കൊടുത്തെങ്കിലേ നമുക്ക് ഊരാൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആ സെൻറ്ററിൽ നിങ്ങൾ കാണുന്നില്ല ഒരു കോപ്പറിൻ്റെ കളറിലുള്ള ആ സംഭവം, അതാണ് നമ്മുടെ ബുഷ് എന്ന് പറയുന്നത്. ആ ബുഷാണ് ഇങ്ങനെ നമ്മുടെ ഈ ആർമേച്ചർ ഇങ്ങനെ കറങ്ങി തേയ്മാനം വരുന്നത്. അങ്ങനെ തേയ്മാനം വരുമ്പോഴാണ് ഇങ്ങനെ വൈബ്രേഷൻ വരുന്നത്. അപ്പോൾ 2 ഭാഗത്തെയും ബുഷ് പോയിട്ടുണ്ടെങ്കിൽ 2ഉം മാറ്റുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് മാത്രമേ പോയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ആ സൈഡ് മാത്രം മാറ്റി കൊടുക്കുക. പിന്നെ എന്തായാലും നമ്മൾ ഊരുമ്പോൾ 2 കൂടി മാറ്റി കൊടുക്കുന്നതാണ് നല്ലത്. ഊരാനും മാറ്റാനൊക്കെ കുറച്ച് എളുപ്പമാണെന്നുണ്ടെങ്കിൽ. ചില മിക്സികൾക്ക് ഇത് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയൊരു പണി വേറെ ഉണ്ടാവില്ല. ആ രൂപത്തിലൊക്കെയുള്ള ചില മിക്സികളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ബട്ടർഫ്ലൈൻ്റെ ഒക്കെ ചില മിക്സികൾക്ക് നമ്മളത് പിന്നെ ഈ ബുഷിങ് മാറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നേരെ പോയി നിങ്ങളെ മിക്സി ഈ സെയിം മിക്സി ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വേറെ മിക്സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മറ്റ് വേറെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു നല്ലൊരു കോൺഫിഡൻ്റ് ആയതിനു ശേഷം മാത്രം ഇത് ഊരിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു അതേ അറേഞ്ച്മെൻ്റ് ആവില്ല വേറൊരു മിക്സിക്ക് വരുന്നത്. കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് പിന്നെ പല രീതിയിൽ വരുന്നുണ്ട് പല മിക്സികളും. അപ്പോൾ ഒരുവിധം ഇതിനെപ്പറ്റി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും കേട്ടോ. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് അയക്കുന്ന മിക്സിയാണ് കേട്ടോ. എനിക്ക് തന്നെയല്ല പണി. അപ്പോൾ പിന്നെ എനിക്കെന്തായാലും ഇത് അയച്ചിട്ട് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു മിക്സി ആയിരുന്നു ഇത്. അതായത് ഇതിൻ്റെ ബുഷിങ് മാറ്റാൻ കഴിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റിയത്. സിമ്പിൾ എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ബുഷ് കണ്ടില്ല, അതായത് ഇതുപോലെ നേരെ ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ട് ഇതുപോലെ ഒരു ബോൾട്ട് ഞാൻ എടുത്തിട്ട് ഒന്ന് തട്ടി കൊടുത്തപ്പോൾ അതാണ് സംഭവം കിട്ടിയത്. അപ്പോൾ ഇതതിൻ്റെ ഒരു ലോക്കാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്ത് അവിടെ നിർത്തുന്നത് നമ്മുടെ ബുഷ്. പിന്നെ ഇതൊരു കോട്ടൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പിന്നെ ഓയിലൊക്കെ കൊടുത്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൂബ്രിക്കേഷന് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണത്. അപ്പോൾ നമ്മൾ ബുഷ് മേടിക്കുന്നതിൻ്റെ കൂടെ തന്നെ മേടിക്കേണ്ട ഒരു സാധനങ്ങളാണ് ഈ 2 സാധനങ്ങളും. ആ ഒരു റിങ്, ആ ഒരു ലോക്കും, പിന്നെ അതിൻ്റെ കൂടെയുള്ള ആ ഒരു കോട്ടൻ്റെ ആ ഒരു തുണി ഇല്ലെങ്കിൽ നമുക്ക് പഴയ തന്നെ ഉപയോഗിക്കാൻ പ്രശ്നമില്ല. പക്ഷേ ലോക്ക് എന്തായാലും നിർബന്ധമാണ്. കാരണം നമ്മളിത് തട്ടി ഊരുന്ന സമയത്ത് എന്തായാലും ലോക്ക് ഞെളുങ്ങി പോകും, കേടുവന്ന് പോകും, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ഇത് ഊരിയെടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു ബോൾസ് കാണാം, കണ്ടില്ലേ. ഇത് പിന്നെ ഭദ്രമായിട്ട് അവിടെ എടുത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു ആർമേച്ചറിൻ്റെ ആ ഒരു സ്പിൻഡിലിൻ്റെ കറക്റ്റ് അവിടെ ഈ പിന്നെ ആ ബോൾസ് കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാവും. ആ കുഴിയിൽ ഇങ്ങനെ ആ ബോൾസ് കറക്റ്റായിട്ട് നിൽക്കണം. അപ്പോൾ അതിൻ്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണിത്. കണ്ടില്ലേ ഈ ഒരു ഉണ്ടോ, അത് നമുക്ക് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ബോൾസിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് കറക്റ്റ് നമ്മുടെ ആർമേച്ചറിൻ്റെ സ്പിൻഡിലിന് കറക്റ്റായിട്ട് വരുന്നത് എവിടെയാണോ അവിടെ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു സംഭവമാണത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു ബോൾട്ട് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ബുഷും കൂടി നമുക്ക് ഊരിയെടുക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ഊരിയെടുത്ത സാധനങ്ങളൊക്കെ കറക്റ്റായിട്ടൊന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനുള്ളത് ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ
പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പിന്നെ വിഷ്വലി ഒന്ന് നോക്കാം. പിന്നെ അതേപോലെ ബുഷ് മേടിക്കാൻ പോകുമ്പോൾ പഴയ ബുഷ് മാത്രം കൊണ്ടുപോയാൽ പോരാ, നമ്മുടെ ആർമേച്ചറും കൊണ്ടുപോകണം, നിർബന്ധമായിട്ട് കൊണ്ടുപോകണം. എന്നാലേ നമുക്ക് ആ ഷോപ്പിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് അത് ഇട്ട് നോക്കണം. എന്നിട്ട് നല്ല ടൈറ്റിൽ നമുക്ക് കയറി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് മേടിച്ചുകൊണ്ട് വരാൻ പാടുള്ളൂ. ബുഷ് മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റിൽ അത് കയറി പോകണം, നല്ല ടൈറ്റിൽ കയറി പോകണം. ഇനിയിപ്പോൾ കുറഞ്ഞൊരു പിന്നെ കയറി പോകുന്നില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ നൈസായിട്ടും കയറി പോകുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കാം. ഒരിക്കലും ലൂസുള്ള ഒരു ബുഷ് തന്നെ മേടിക്കരുത്, അതേപോലെ തന്നെ ഓവർ ടൈറ്റുള്ളത് മേടിക്കരുത്. ആ ഒരു ആർമേച്ചർ കൊണ്ടുപോകണം എന്ന് പറയാനുള്ള കാരണം ഇതാണ്. എന്നിട്ട് നമ്മുടെ ബുഷ് രണ്ടും നമ്മൾ ആ ഒരു ലോക്ക്, ആ റിങ് ലോക്ക് ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ലോക്ക് ഒരേ രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അതുപോലെ നമ്മുടെ ആ ഒരു ആർമേച്ചർ അതിനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കറങ്ങണം കേട്ടോ, ആ ഒരു കണ്ടീഷനിലായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നല്ല ഫുൾ ടൈറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ മിക്സി ഓണാക്കുന്ന സമയത്ത് ഈ ബുഷും അതിൻ്റെ കൂടെ കറങ്ങും. ബുഷ് ഒരിക്കലും അതിൻ്റെ കൂടെ കറങ്ങാൻ പാടില്ല. ബുഷ് അവിടെ സ്റ്റേഷനറിയിൽ നിൽക്കേണ്ട ഒരു സംഭവമാണ്. ബുഷിൻ്റെ ഉള്ളിലുള്ള ആർമേച്ചറിൻ്റെ ആ ഇത് മാത്രം കറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഭയങ്കര ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ബുഷും കൂടി ഒരുമിച്ച് കറങ്ങും. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളാവും. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ആ ഒരു ബ്രഷ്, നമ്മുടെ പുതിയ ബ്രഷ് മാറ്റിയിട്ടുണ്ട്. പഴയ ബ്രഷിന് കുഴപ്പമില്ലായിരുന്നു, ഏകദേശം ഒരു അരഭാഗം ബാക്കി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ പുതിയത് ഏതായാലും ഊരിയ സ്ഥിതിക്ക് നമ്മൾ ഒരു 10-20 രൂപ വരുള്ളൂ ഒരു സെറ്റ് ബ്രഷിന്, 20-30 രൂപയ്ക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളതും കൂടി ഒന്ന് മാറ്റിയിടുകയാണ്. അപ്പോൾ ബ്രഷിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും എന്താ പറയുക, ഓരോ മിക്സിക്കും ഓരോ രീതിയിൽ തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും ഏകദേശം ഒരേ തന്നെയാണ്. ജസ്റ്റ് നമ്മൾ അതിൽ ആ ഒരു ലോക്ക് പോലെ ഇട്ടിട്ട് പിന്നെ തിരിച്ച് പോരാത്ത രൂപത്തിൽ തടഞ്ഞ് നിർത്തുന്നൊരു സംഭവം ഉണ്ടാവും. അതും കൂടി ഒന്ന് വളച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ നമ്മുടെ ബ്രഷ് അവിടെ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഊരിയ സമയത്ത് ആർമേച്ചർ ഒരുപാട് കരിഞ്ഞിരിക്കുന്ന അങ്ങനത്തെ പോയൊരു ആർമേച്ചറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂട്ടേറ്ററിൻ്റെ ഭാഗം, അതായത് നമ്മുടെ ബ്രഷ് ഉരസുന്ന ഭാഗം, അതിപ്പോൾ ഒരുപാട് കരിഞ്ഞിരിക്കുക, അതല്ലെങ്കിൽ എന്താ പറയുക തേഞ്ഞ് പോയിട്ടൊരു കുഴി പോലെയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് സാൻഡ് ചെയ്തിട്ട് ഒരേ രൂപത്തിലാക്കിയെടുക്കാം. നന്നായിട്ട് സാൻഡ് ചെയ്ത് നല്ല ക്ലിയർ ആക്കി എടുക്കാം. നന്നായിട്ട് ക്ലീനും ചെയ്യണം. അതിൻ്റെ ഉള്ളിലെ ചെറിയ സാൻഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചെറിയ പൊടി പോലെ വരും അതിൻ്റെ ആ കോപ്പറിൻ്റെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല തന്നെയാണ്. കുറച്ച് കാലം കൂടിയൊക്കെ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. പിന്നെ മിക്ക മിക്സിക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലുള്ള റബ്ബറിൻ്റെ ബുഷുകൾ ഉണ്ടാവും ചെറിയ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ തേഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ ബൈക്കിൻ്റെ അല്ലെങ്കിൽ സൈക്കിളിൻ്റെ ഒക്കെ ട്യൂബ് ഉണ്ടായിരിക്കും, ടയർ, അതിൻ്റെ ട്യൂബിൽ ആ ട്യൂബ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ ആക്കിയിട്ട് അവിടെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കും. വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേതായാലും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വെള്ളം ഒരു ഇറങ്ങി പോകുന്ന ആ ഒരു ട്യൂബ് ഞാനൊന്ന് MC-യിലൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, എന്തായാലും 2 മണിക്കൂർ നമുക്കൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ച് നോക്കാം. വല്ലാതെ ഇളകിക്കഴിഞ്ഞാൽ അത് വീണ്ടും പൊട്ടിപ്പോരാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ ഇത് വെക്കുന്ന സമയത്ത് ഇനി കറക്റ്റായിട്ട് നിൽക്കുമെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് വെച്ച് നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കിയിട്ട് ആ ഹോള് അടച്ചിടേണ്ടി വരും. ഹോള് അടച്ചിടണം, ഇല്ലെങ്കിൽ പണി കിട്ടും. അതേപോലെ ജാർ ഉപയോഗിക്കുമ്പോൾ നല്ല ജാറ് മാത്രം ഉപയോഗിക്കുക കേട്ടോ, ലീക്കുള്ള ജാറ് പരമാവധി ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ ആദ്യം സീരീസിലൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഷോർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ആ ഒരു ഇതിലെടുത്തപ്പോൾ ബൾബ് ഡിമ്മായിട്ട് കത്തുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് 3 കണ്ടീഷനിലും ബൾബ് ഏകദേശം ഡിമ്മായിട്ട് തന്നെയാണ് കത്തുക. അപ്പോൾ 1, 2, 3 എന്ന് പറഞ്ഞാൽ ലോ, മീഡിയം, ഹൈ എന്നുള്ള സ്പീഡിലിടുമ്പോൾ അങ്ങനെ വലിയ മാറ്റം വരില്ല. ഓൾമോസ്റ്റ് ഡിം തന്നെ ആയിരിക്കും. കാരണം അത്രയും ആ ഒരു വൈൻഡിങ്ങിൻ്റെ ഉള്ളിലൂടെ സപ്ലൈ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഫുൾ വോൾട്ടേജ് നമ്മുടെ ആ ഒരു ബൾബിന് കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് ഡിമ്മായിട്ട് കത്തുന്നത്. അപ്പോൾ അങ്ങനെ കത്തി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ സർക്യൂട്ട് എല്ലാം ഓക്കെ ആണെന്നാണ്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടാണ് കത്തുന്നതെന്നുണ്ടെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ഷോർട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. ആ വൈൻഡിങ്ങിലൂടെ അല്ല നമ്മുടെ സപ്ലൈ കടന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്നൊരു സീരീസ് വെച്ച് കണക്ട് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു സീരീസ് ടെസ്റ്റ് ലാമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി വെച്ചാൽ നല്ലതാണ്. എന്ത് സാധനവും ടെസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ എന്തായാലും മിക്സിയുടെ വർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ഐഡിയെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം നമ്മുടെ ചാനലിൽ. ഇതിപ്പോൾ ബേസിക് ആയിട്ടുള്ള മിക്സിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കി തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് സീരീസ് മാറ്റിയിട്ട് നോർമൽ രീതിയിലൊന്ന് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെയാണ്, പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മിക്സിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന സംഭവമേ ഉള്ളൂ. കുറച്ചൊക്കെ ഒരു ചെറിയൊരു ഐഡിയ വേണം, അല്ലാതെ ഒന്നുമില്ലാതെ ചെന്ന് ചെയ്യാൻ പറ്റില്ല. ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.